നമസ്കാരം. മെഡിക്കൽ ഷോപ്പിലെത്തി മുറിവിന് മരുന്ന് വാങ്ങുന്ന ഒരു കുരങ്ങന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ബംഗാളിലെ മല്ലാർപൂരയിലാണ് രസകരമായ ഈ സംഭവം നടന്നത്. സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കുരങ്ങുകൾ തമ്മിലുണ്ടായ അടിപിടിയിൽ ഒരു കുരങ്ങന് നന്നായി പരിക്കേറ്റു. കൈയിലും കാലിലും ഉൾപ്പെടെ ശരീരം ആസകലം മുറിവേറ്റ കുരങ്ങൻ പിന്നൊന്നും ആലോചിച്ചില്ല. നേരെ പോയത് തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലേക്കാണ്. ശരീരത്തിലേറ്റ മുറിവുകൾ മെഡിക്കൽ ഷോപ്പുകാരനെ കാണിച്ചു കൊടുത്തു. കാര്യം മനസ്സിലായ മെഡിക്കൽ ഷോപ്പുകാരൻ കുരങ്ങന്റെ മുറിവുകളിൽ മരുന്ന് വെച്ചു കൊടുത്തു. തുടർന്ന് മുറിവുണങ്ങാനുള്ള മരുന്നും വാങ്ങിക്കഴിച്ചാണ് കുരങ്ങ് ഇവിടെ നിന്നും മടങ്ങിയത്. দোকানের নাম তো তোল দোকানের না এই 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 শরত শরত এই না না এই এই মেটো এই হ্যাঁ সব বুঝছে তো। রিপোর্টারকে ডাকতে হবে, রিপোর্টার। রানোদের মতন ব্যাপার সাক্ষাৎকার নিয়ে সাক্ষাৎকার দিতে পারে বাবু বাবু হ্যাঁ হ্যাঁ এটা কি হবে?